Hello everyone, welcome to ADA 24/7 Malayalam. എൻ്റെ പേര് ചന്ദന എസ്. സോ ഡയറി ഫാം ഇൻസ്ട്രക്ടർ കോഴ്സിലുള്ള എൻവയോൺമെൻറ്റ് ആൻഡ് എക്കോളജിയാണ് നമ്മളിന്ന് കാണുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഓർഗാനിസംസിനെ കുറിച്ചും അവയുടെ ഡിഫറെൻറ്റ് ലെവൽസിൽ ഓർഗാനിസംസ് ഏതൊക്കെ ലെവൽസിലാണ് നമുക്ക് എക്കോളജിയിൽ പഠിക്കുന്നത് എന്നുള്ളത് നമ്മൾ പഠിച്ചു അല്ലേ. ഏതൊക്കെയാണ്? ഇൻഡിവിജ്വൽ ഉണ്ട്, ഓർഗാനിസം ലെവലുണ്ട്. അതായത് ഓർഗാനിസം എന്ന് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ എൻവയോൺമെൻ്റ് ആണ്. ഓർഗാനിസവും എൻവയോൺമെൻറ്റും തമ്മിലുള്ള ഇൻട്രാക്ഷൻ രീതിയിലുള്ള ഇൻഡിവിജ്വൽ ലെവലുണ്ട്. പിന്നെ വേറെ ഏതുണ്ട്? പിന്നെ ഉള്ളത് പോപ്പുലേഷൻ കഴിഞ്ഞാൽ കമ്മ്യൂണിറ്റി. അപ്പോൾ അങ്ങനെ ഓരോരോ ലെവൽസ് ആയിട്ട് നമുക്കിവിടെ കാണാം. കഴിഞ്ഞ ക്ലാസ് നമ്മൾ ബയോട്ടിക് ആൻഡ് അബയോട്ടിക് കമ്മ്യൂണിറ്റി കമ്പോണൻസ് അതിനെക്കുറിച്ചൊക്കെ പഠിച്ചു അല്ലേ. എന്തൊക്കെയാണ് ബയോട്ടിക്, എന്തൊക്കെയാണ് അബയോട്ടിക് എന്നുള്ളത് നമ്മൾ പഠിച്ചു. ഏതൊക്കെയാണ് കമ്പോണൻസ് എന്ന് പഠിച്ചു. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് ഓർഗാനിസംസിനെ കുറിച്ചും അവയുടെ എൻവയോൺമെൻറ്റിനെ കുറിച്ചും നോക്കാം. സോ ഓർഗാനിസം ആൻഡ് ഇറ്റ്സ് എൻവയോൺമെൻറ്റ്. അപ്പോൾ ഓർഗാനിസം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു എന്താ, പല ലെവലിൽ ഓർഗാനിസംസിനെ എക്കോളജിയിൽ കാണാൻ കഴിയും അല്ലേ. ഏതൊക്കെയാണ്? ഓർഗാനിസംസ് അറ്റ് ദ ഇൻഡിവിജ്വൽ ലെവൽ, അവിടെ ഇൻഡിവിജ്വൽ ലെവലുണ്ട്. പിന്നെ ഏതുണ്ട്? അവിടെ പോപ്പുലേഷൻ, പിന്നെ വരുന്നത് കമ്മ്യൂണിറ്റി, പിന്നെ ബയോസ്ഫിയർ. അപ്പോൾ അങ്ങനെ ഓരോരോ ലെവൽസിൽ നമുക്ക് ഈ ഓർഗാനിസത്തിൻ്റെ ഇമ്പോർട്ടൻസും ഓർഗാനിസം എന്തൊക്കെയാണ് ഓരോരോ ലെവൽസിൽ ചെയ്യുന്നതെന്ന് നോക്കാം. ഓക്കെ, സോ അറ്റ് ഓർഗാനിസം ലെവൽ physiological ecology tries to understand how different organisms are adapted to their environment in terms of survival and reproduction. ഇപ്പോൾ ഓർഗാനിസം ലെവൽ അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ലെവലിൽ എന്താണ് ഫിസിയോളജിക്കൽ എക്കോളജിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഓർഗാനിസം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു ലക്ഷ്യം എന്താണ്? സർവൈവൽ ആണല്ലേ. ഓക്കെ, സർവൈവൽ മാത്രമല്ല, സർവൈവലിൻ്റെ കൂടെ എന്താണ്? റീപ്രൊഡക്ഷൻ, ഫുഡ്, ഇതെല്ലാം എന്താണ്? ഓർഗാനിസത്തിന് ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ജീവിക്ക്, ഒരു ജീവജാലത്തിന്, ഒരു ജീവിവർഗത്തിന് എന്താണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഓർഗാനിസം ലെവലിൽ ഫിസിയോളജിക്കൽ എക്കോളജി എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്? ഇറ്റ് ട്രൈസ് ടു അണ്ടർസ്റ്റാൻഡ് ഹൗ ഡിഫറെൻറ്റ് ഓർഗാനിസംസ് ആർ അഡാപ്റ്റഡ് ടു ദ എൻവയോൺമെൻറ്റ് ഇൻ ടേംസ് ഓഫ് സർവൈവൽ. എന്തിൻ്റെ ബേസിലാണ് അല്ലെങ്കിൽ എന്തിൻ്റെ ടേംസിലാണ്? സർവൈവലിൻ്റെ ടേംസിൽ എന്തൊക്കെ തരം അഡാപ്റ്റേഷൻസ് ആണ് ഒരു ഓർഗാനിസം അതിൻ്റെ എൻവയോൺമെൻറ്റുമായി പൊരുത്തപ്പെട്ടു പോകാൻ കൊണ്ടുവരുന്നത്. ഓൾസോ റീപ്രൊഡക്ഷൻ. അപ്പോൾ റീപ്രൊഡക്ഷൻ്റെയും സർവൈവലിൻ്റെയും ടേംസിൽ എന്തൊക്കെ തരത്തിലുള്ള അഡാപ്റ്റേഷൻസ് ആണ് ഒരു ഓർഗാനിസം കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് എന്ത് നമ്മൾ ഓർഗാനിസം ലെവലിൽ പഠിക്കുന്നത്, അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ലെവലിൽ ഒരു ഓർഗാനിസത്തെക്കുറിച്ച് പഠിക്കുന്നത്. The sum total of all biotic and abiotic factors, substances and conditions that surround and potentially influence organisms without becoming their constituent part is called environment. അങ്ങനെയാണെങ്കിൽ എന്താണ് എൻവയോൺമെൻറ്റ് എന്നുള്ള ക്വസ്റ്റ്യനുള്ള ഉത്തരമാണിത്. വാട്ട് ഈസ് എൻവയോൺമെൻറ്റ്? വൈ ഡു യു കോൾ ഇറ്റ് എൻവയോൺമെൻറ്റ്? അപ്പോൾ നമുക്കറിയാം എന്താ, നമുക്ക് ചുറ്റും ഒരുപാട് ജീവനുള്ളതും ജീവനില്ലാത്തതുമായ ഒരുപാട് വസ്തുക്കളുണ്ടല്ലേ. സോ എവറി ബയോട്ടിക് ആൻഡ് അബയോട്ടിക് കമ്പോണൻസ്, ഈ പറഞ്ഞ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ ബയോട്ടിക് ആയിട്ടുള്ളയും അബയോട്ടിക് കമ്പോണൻസും കൂടെ ചേർന്ന് അത് മാത്രമാണോ എൻവയോൺമെൻറ്റ്? അല്ല. പിന്നെ വേറെന്തൊക്കെയാണ്? ബയോട്ടിക് ആൻഡ് അബയോട്ടിക് ഫാക്ടേഴ്സ് ഉണ്ട്, അതുപോലെ സബ്സ്റ്റൻസസ് ഉണ്ട് അല്ലേ, വസ്തുക്കളുണ്ട്, പലതരത്തിലുള്ള മിനറൽസ്, പലതരത്തിലുള്ള പ്രോട്ടീൻസ്, പലതരത്തിലുള്ള കോമ്പോസിഷൻസ് ആയിട്ടുള്ള സബ്സ്റ്റൻസസ് ഉണ്ട്, കെമിക്കൽ സബ്സ്റ്റൻസസ് ഉണ്ട്, ഫിസിക്കൽ സബ്സ്റ്റൻസസ് ഉണ്ട്. പിന്നെ വേറൊന്നുണ്ട്, കണ്ടീഷൻസ് ഉണ്ട് അല്ലേ. കണ്ടീഷൻസ് എന്ന് പറയുമ്പോഴത്തേക്കും എന്ത് ടൈപ്പ് കണ്ടീഷൻസ് ആണ്? ഈ ഓർഗാനിസത്തെ സറൗണ്ട് ചെയ്യുന്ന, അതാണ് ഇമ്പോർട്ടൻ്റ്. എന്താ? ഓർഗാനിസത്തിനെ സറൗണ്ട് ചെയ്യുന്നതാണ്. മാത്രമല്ല ഈ ഓർഗാനിസത്തിനെ എന്ത് ചെയ്യുന്നുണ്ട്? ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ ഓർഗാനിസത്തിനെ സറൗണ്ട് ചെയ്യുകയും മാത്രമല്ല പൊട്ടൻഷ്യലി ഈ ഓർഗാനിസത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതുമായിട്ടുള്ള എന്താണ്? കണ്ടീഷൻസ്. അപ്പോൾ ഈ കണ്ടീഷൻസ് ഈ ഓർഗാനിസത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം അല്ലെങ്കിൽ ഓർഗാനിസത്തിൻ്റെ ഒരു പാർട്ടായി മാറാതെ ആണെന്ത് ഓർഗാനിസത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. അതാണ് ഇമ്പോർട്ടൻ്റ്. എന്താ? ഈ ഓർഗാനിസത്തിൻ്റെ ഒരു പാർട്ടായി മാറുന്നില്ല, എന്നിട്ടും ഈ കണ്ടീഷൻസ് എന്താണ്? ഓർഗാനിസത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുകയാണ് അല്ലേ. വിത്തൗട്ട് ബിക്കമിങ് ദെയർ
കോൺസ്റ്റിറ്റ്യൂവൻറ്റ് പാർട്ട്. ഇതിനെയാണ് എന്ത് പറയുന്നത്? എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത്. എന്താ പറയുന്നത്? എൻവയോൺമെൻറ്റ്. അപ്പോൾ ഈ പറഞ്ഞ ബയോട്ടിക് എബയോട്ടിക് ഫാക്ടേഴ്സ് സബ്സ്റ്റൻസസ് മാത്രമല്ല, ഓർഗാനിസത്തിനെ സറൗണ്ട് ചെയ്ത് നിൽക്കുന്ന കണ്ടീഷൻസ് ആണ്. ഈ കണ്ടീഷൻസ് എന്താണ്? ഓർഗാനിസത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതുകൊണ്ട് അല്ലേ, ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, സറൗണ്ടും ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷൻസ്, ഇതിൻ്റെ ആകെ ഒരു ടോട്ടൽ, ഇതെല്ലാം കൂടെ ചേർന്നാണ് എന്ത്? എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത്. ഉദാഹരണം എടുത്ത് നോക്കുക. ഇപ്പോൾ നമ്മൾ മഞ്ഞുകാലം അല്ലെങ്കിൽ മഞ്ഞ് എന്ന് പറയുന്ന നമുക്ക് പോൾസ് എടുത്ത് നോക്കുക. അപ്പോൾ പോളാർ ബിയേഴ്സ്, അവർ ചുറ്റുപാട് അവരുടെ ചുറ്റുമുള്ള അബയോട്ടിക് ബയോട്ടിക് എലമെൻസിലും അതുപോലെ അവരുടെ കണ്ടീഷൻസ്, ആ തണുത്ത കണ്ടീഷൻസിനെ സർവൈവ് ചെയ്യാനായിട്ട് അവരുടെ ബോഡിയിൽ എന്തുണ്ട്? അതിൻ്റേതായ രീതിയിൽ ഓരോരോ അഡാപ്റ്റേഷൻസ് ഉണ്ട് അല്ലേ. അപ്പം എന്താ, വെള്ള ആയിട്ടുള്ള ഫെറാണ് പോളാർ ബിയേഴ്സിനുള്ളത് അല്ലേ. നമുക്ക് അറിയാം നോർമൽ ബിയേഴ്സിന് ബ്ലാക്ക് ടു ബ്രൗൺ ഫെറാണ്. അപ്പം പോളാർ ബിയേഴ്സിൻ്റെ ഫെർ എന്താണ്, അല്ലെങ്കിൽ മുടി എന്താണ്? വൈറ്റ് ആണ്. അതിനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ അവരെ സർവൈവ് ചെയ്യാനായിട്ട് ആ എൻവയോൺമെൻറ്റ് അവരെ പാകപ്പെടുത്തിയത് അങ്ങനെയാണ്. പക്ഷേ എന്ന് കരുതി ഈ ഒരു കളറ് അവരുടെ ലൈഫ് സ്റ്റൈലിനെ അല്ലെങ്കിൽ അവരുടെ ലൈഫിനെ ബാധിക്കുന്നുണ്ടോ? ഇല്ല, മറിച്ച് ഇത് കുറച്ച് ഹെൽപ്പ് ചെയ്യുകയാണ് സർവൈവ് ചെയ്യാനൊക്കെ. അപ്പോൾ അതാണ് ഉദ്ദേശിച്ചത്. ടിപ്പിക്കലി ഈ ഒരു ഓർഗാനിസത്തിന് പ്രശ്നങ്ങളൊന്നും വരുത്താത്ത രീതിയിൽ എന്താണ്, ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കണം. ഓക്കെ, അതാണ് എന്ത്, നമ്മുടെ എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി the variation in the intensity and duration of temperature along with annual variations in precipitation results in formation of major biomes like desert, rainforest and tundra. Tundra എന്ന് പറഞ്ഞാൽ തണുപ്പ് ക്ലൈമറ്റിലുള്ളതാണ്. നമ്മുടെ പൈൻ കോൺ ഇതുണ്ടല്ലോ, പൈൻ കോൺ ട്രീസ്, അതല്ല പൈൻ ട്രീസും അതുപോലെയുള്ള കോൾഡ് ക്ലൈമറ്റിൽ വളരുന്ന ട്രീസൊക്കെ ഉള്ള ഒരു ഫോറസ്റ്റ് ഏരിയയാണ് ടണ്ട്രാസ് എന്ന് പറയുന്നത്. ഓക്കെ, ദെൻ വേരിയേഷൻസ് ഇൻ ദ ഇൻറ്റൻസിറ്റി ആൻഡ് ഡ്യൂറേഷൻ ഓഫ് ടെമ്പറേച്ചർ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു എന്താണ്, ടെമ്പറേച്ചർ എന്ന് പറയുന്നതും വാട്ടർ എന്ന് പറയുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണല്ലേ. ടെമ്പറേച്ചർ, വാട്ടർ രണ്ടും എന്താണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. അങ്ങനെയാണെങ്കിൽ ഈ ടെമ്പറേച്ചറിലെ വേരിയേഷൻസ് എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാക്കും. ടെമ്പറേച്ചറിൻ്റെ ഇൻറ്റൻസിറ്റി, എത്രമാത്രം ചൂട് കിട്ടുന്നു അല്ലെങ്കിൽ എന്തുമാത്രം ഇൻറ്റൻസിറ്റിയിൽ ചൂട് കിട്ടുന്നു, ആൻഡ് ഡ്യൂറേഷൻ ഓഫ് ടെമ്പറേച്ചർ, എത്ര സമയത്തേക്ക്, എത്ര പീരീഡ് ഓഫ് ടൈമിലേക്ക് ഈ ചൂട് കിട്ടുന്നു. ഇത് രണ്ടും എന്താണ്, അതിൻ്റെ ബയോംസ് അല്ലെങ്കിൽ മേജറായിട്ടുള്ള നമുക്ക് അറിയാവുന്ന ബയോംസിൻ്റെ ഫോർമേഷനിൽ കാരണമാവും. വേറൊരു കാര്യം കൂടെയുണ്ട്, എന്താണ്, വാട്ടർ ഇമ്പോർട്ടൻ്റ് അല്ലേ. വാട്ടർ ഒരു ഇമ്പോർട്ടൻ്റ് എബയോട്ടിക് ഫാക്ടറാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം പ്രസിപ്പിറ്റേഷൻ അല്ലെങ്കിൽ റെയിൻഫോൾ എന്ന് ചോദിച്ചാൽ മതി. ഓക്കെ, പ്രസിപ്പിറ്റേഷൻ, അതിലെ ആനുവൽ വേരിയേഷൻസ്, പ്രസിപ്പിറ്റേഷനിലുണ്ടാകുന്ന ആനുവൽ വേരിയേഷൻസ് എന്തൊക്കെയാണ്? മഴ കൂടാം, കുറയാം, ചെറിയ ചാറ്റൽ മഴ അല്ലെങ്കിൽ വലിയ പേമാരി, കൊടുങ്കാറ്റ്, ഇങ്ങനെയൊക്കെ വരാം. അപ്പോൾ ഈ ഒരു വ്യത്യാസം അനുസരിച്ച് അല്ലെങ്കിൽ മഴയുടെ ലഭ്യത അനുസരിച്ച് ഒരു വർഷം കിട്ടുന്ന അളവ് അനുസരിച്ച് എന്ത് മാറാം, ഫോം ചെയ്യുന്ന ബയോംസ് മാറാം. അപ്പം ഡെസേർട്ട് എടുത്ത് നോക്കിയാൽ, മരുഭൂമി എടുത്ത് നോക്കിയാൽ, വി ക്യാൻ സീ ദാറ്റ് ദി ആനുവൽ പ്രസിപ്പിറ്റേഷൻ ഇസ് വെരി ലോ കമ്പയർ ടു എ റെയിൻ ഫോറസ്റ്റ് അല്ലേ. അപ്പോൾ മഴക്കാടുകളെ സംബന്ധിച്ചിടത്തോളം കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എന്താണ്, ആനുവൽ പ്രസിപ്പിറ്റേഷൻ ഡെസേർട്ടുകളിൽ അല്ലെങ്കിൽ മരുഭൂമിയിൽ എന്താണ്, കുറവാണ്. അപ്പോൾ ആനുവൽ വേരിയേഷൻസ് ഇൻ പ്രസിപ്പിറ്റേഷനും എന്താണ്, ടെമ്പറേച്ചറിൻ്റെ ഇൻറ്റൻസിറ്റി മാത്രമല്ല ഡ്യൂറേഷൻ പോലെ തന്നെ ആനുവൽ വേരിയേഷൻ പ്രസിപ്പിറ്റേഷൻ എന്താണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ദെൻ ഇറ്റ് റിസൾട്ട്സ് ഇൻ ദ ഫോർമേഷൻ ഓഫ് മേജർ ബയോംസ്. ഏതൊക്കെയാണ് മേജർ ബയോംസ്? കുറച്ച് മേജർ ബയോംസിൻ്റെ പേരുണ്ട്. മേജർ ബയോംസ് ലൈക്ക് ഡെസേർട്ട്, മരുഭൂമികൾ, റെയിൻ ഫോറസ്റ്റ്, ആദ്യം പറഞ്ഞ രണ്ടെണ്ണം, ആൻഡ് ഓൾസോ ടുൻഡ്രാസ്. ഇപ്പോൾ ടുൻഡ്ര ഫോറസ്റ്റ് എന്താണെന്ന് മനസ്സിലായാൽ, ടുൻഡ്രാസ് എന്ന് പറഞ്ഞാൽ കോൾഡ് ക്ലൈമറ്റ് റീജിയനിൽ ഉണ്ടാകുന്ന ബയോംസ് ആണ്. ഓക്കെ, ദെൻ റീജിയണൽ ആൻഡ് ലോക്കൽ വേരിയേഷൻസ് വിത്തിൻ ഈച്ച് ബയോം lead to the formation of different kinds of habitats like tropical rainforest, deciduous forest, desert, sea coast, etc. അപ്പോൾ നേരത്തെ പറഞ്ഞു എന്താണ്, ബയോംസിൽ ഉണ്ടാവുന്ന ചെറിയ ചെറിയ ചേഞ്ചസ് അല്ലെ, കുഞ്ഞു കുഞ്ഞു ചേഞ്ചസ് മതി. ഈ ചെറിയ ചെറിയ ചേഞ്ചസ് എന്താണ്, ഓരോ ബയോമിലും റീജിയണലായിട്ടും ലോക്കലായിട്ടുമുള്ള കുറച്ച് വേരിയേഷൻസ് ഉണ്ടാവും. ഇപ്പം എന്താ, ഒരു സ്ഥലത്ത് വളരുന്ന ട്രീസ് വേറൊരു സ്ഥലത്ത് എന്ത് ചെയ്യില്ല, വളരില്ല. അപ്പം അതുപോലെ ചെറിയ ചെറിയ രീതിയിലുള്ള വേരിയേഷൻസ് എന്ത് സംഭവിക്കും, അത് വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഹാബിറ്റാറ്റ്സിൻ്റെ ഫോർമേഷനിലോട്ട് ലീഡ് ചെയ്യും അല്ലേ. ഇപ്പോൾ ഒരു സ്ഥലത്ത് എന്താണ്, ടീക്ക് അല്ലെങ്കിൽ തേക്ക് നന്നായിട്ട് വളരുന്നു,
മറിച്ച് മറ്റൊരു സ്ഥലത്ത് മഹാഗണി നന്നായിട്ട് വളരുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ രണ്ട് ഫോറസ്റ്റിൻ്റെയും പ്രത്യേകത എന്താണ്? രണ്ടിടത്തും രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ട്രീസ് ആണ് വളരുന്നത് അല്ലേ, രണ്ട് ഡിഫറെൻറ്റ് ട്രീസ് ആണ്. അങ്ങനെയാണെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ആനിമൽസ്, അവിടെ ഉണ്ടാകുന്ന ആ ടൈപ്പ് ഓഫ് ഫോറസ്റ്റിൽ ഉണ്ടാകുന്ന ആനിമൽസ്, ബേർഡ്സ്, പ്ലാന്റ്സ്, ഇതെല്ലാം എന്തായിരിക്കാം? ചേഞ്ചസ് ഉണ്ടാവും. അപ്പോൾ അത് തന്നെയാണ് എന്താ ഹാബിറ്റാറ്റിൻ്റെ ചേഞ്ചസ് അല്ലെങ്കിൽ ഹാബിറ്റാറ്റിൽ വരുന്ന ഡിഫറൻസിന് കാരണം എന്താണ്? റീജിയണൽ ആൻഡ് ലോക്കൽ വേരിയേഷൻസ്. ഓരോ ബയോംസിലും ഉണ്ടാകുന്ന റീജിയണലും ലോക്കലുമായിട്ടുള്ള വേരിയേഷൻസ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ചെറിയ ചെറിയ ഡിഫറൻസ് വരുന്ന രീതിയിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ബയോംസ് ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യും അല്ലേ. ഇനി ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ഹാബിറ്റാറ്റ്സ്. എന്തൊക്കെ ടൈപ്പ് ഹാബിറ്റാറ്റ്സ് ആണ്? അതാദ്യം ഓർക്കുക. എന്തൊക്കെ ടൈപ്പ് ആവാം? ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റ്, മഴക്കാടുകൾ അല്ലേ, ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റ്. അടുത്ത എന്താണ്? ഡെസിഡുവസ് ഫോറസ്റ്റ്. ഡെസിഡുവസ് ഫോറസ്റ്റ് എന്ന് പറയുമ്പോൾ ഇല പൊഴിയുന്ന കാടുകൾ അല്ലേ. ഡെസേർട്സ്, മരുഭൂമി. പിന്നെ ഏതാണ്? സീ കോസ്റ്റ്, കടൽ തീരം. കടൽ തീരവും ഒരു ബയോമാണ്. കാരണം അവിടെ കടൽ തീരത്ത് എന്താണ്? ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പ് നമുക്ക് ജീവികളായാലും അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ടൈപ്സ് ആയിട്ടുള്ള ഈവൻ നമുക്ക് അരുവി അല്ലെങ്കിൽ ഒരു റിവർ വന്ന് ചേരുന്നതും അവിടെയും എന്താണ്? ഒരു ബയോം ഉണ്ടാവും അല്ലേ. ഇനി habitats in which an organism resides comprises of both biotic as well as abiotic factors. അപ്പോൾ ഒബിയസ്ലി എന്താണ്? ഒരു ഓർഗാനിസം ജീവിക്കുന്ന ഒരു ഓർഗാനിസം റിസൈഡ് ചെയ്യുന്ന ഒരു ഹാബിറ്റാറ്റ്, അവിടെ രണ്ടും ഉണ്ട്. എന്താണ്? ബയോട്ടിക് കമ്പോണൻസും ഉണ്ട്, എബയോട്ടിക് കമ്പോണൻസും ഉണ്ട്. ഓർഗാനിസംസ് റിസൈഡ് ചെയ്യുന്ന ഹാബിറ്റാറ്റ് അല്ലേ. അപ്പോൾ ആ ഹാബിറ്റാറ്റിൽ എന്തുണ്ട്? ബയോട്ടിക് കമ്പോണൻസും ഉണ്ട്, എബയോട്ടിക് കമ്പോണൻസും ഉണ്ട്. ബയോട്ടിക് കമ്പോണൻസ് ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയായിരിക്കാം? പാത്തജൻസ് ആയിരിക്കാം. പാത്തജൻസ് എന്ന് പറഞ്ഞാൽ ഡിസീസ് കോസിങ് ആയിട്ടുള്ള ഏതൊരു ബയോട്ടിക് അല്ലെങ്കിൽ ഏതൊരു ഓർഗാനിസത്തിനെ എന്ത് വിളിക്കും നമ്മൾ? പാത്തജൻസ് എന്ന് വിളിക്കുക അല്ലേ, പാത്തജൻസ്. അപ്പോൾ പാത്തജൻസ് ടിപ്പിക്കലി ബാക്ടീരിയ ആവാം, വൈറസ് ആവാം. ഓക്കെ, അടുത്തത് പാരസൈറ്റ്സ്. പാരസൈറ്റ്സ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഉണ്ട്. എന്താണ്? ഒരു ഹോസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഏതൊരു ജീവിയും എന്താണ്? ഒരു പാരസൈറ്റ് ആണ്. ഓക്കെ, ഹോസ്റ്റ് ഇല്ലെങ്കിൽ പാരസൈറ്റ് എന്ത് ചെയ്യുന്നു? നശിച്ചു പോകുന്നു. സോ പാരസൈറ്റ്സ്. അടുത്ത ഇതാണ് പ്രെഡേറ്റേഴ്സ്. പ്രെഡേറ്റേഴ്സ് എന്ന് പറയുമ്പോൾ മറ്റൊരു ജീവിയെ ഹണ്ട് ചെയ്യുന്ന ജീവികളാണ് എന്ത്? പ്രെഡേറ്റേഴ്സ് എന്ന് പറയുന്നത്. പ്രെഡേറ്റേഴ്സ് ഉണ്ട്. ആൻഡ് കോമ്പറ്റീറ്റേഴ്സ് ഓഫ് ദ ഓർഗാനിസം. ഈ പറയുന്ന ഓർഗാനിസത്തിൻ്റെ കോമ്പറ്റീറ്റേഴ്സ്. സിമിലർ പറയുകയാണെങ്കിൽ ഒരു സിംഗിൾ റിസോഴ്സിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന രണ്ട് ഡിഫറെൻറ്റ് സ്പീഷീസ് ഓഫ് ഓർഗാനിസംസ് ആണ്. അപ്പോൾ അതിൽ ഒരു ഓർഗാനിസത്തിൻ്റെ വളർച്ചയോ അല്ലെങ്കിൽ അതിൻ്റെ നാശമോ അതിൻ്റെ സർവൈവൽ ഓർ ഡിസ്ട്രക്ഷൻ, അത് രണ്ടും തീരുമാനിക്കണത് എന്താണ്? കോമ്പറ്റീറ്റേഴ്സ് ആണല്ലേ. അപ്പോൾ മറ്റേ സ്പീഷീസ് അല്ലെങ്കിൽ മറ്റേ ഓർഗാനിസം ഈ ഓർഗാനിസത്തിൻ്റെ റിസോഴ്സ് കട്ടെടുക്കുന്നു എന്നുള്ളത് വരട്ടെ. അപ്പോൾ അവിടെ ഒരു കോമ്പറ്റീഷൻ നടക്കുകയാണ്. ആരാണ് ദ ബെസ്റ്റ്, ആർക്കാണ് അത് കിട്ടുന്നത്. സോ അവിടെയാണ് എന്ത്? നമ്മൾ കോമ്പറ്റീറ്റേഴ്സ് എന്ന് പറയുന്ന ബയോട്ടിക് ഫാക്ടർ കൺസിഡർ ചെയ്യുന്നത്. അടുത്ത എന്താണ്? എബയോട്ടിക് ഫാക്ടേഴ്സ് ആണ്. എബയോട്ടിക് ഫാക്ടേഴ്സ് എന്താ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു. എന്തൊക്കെയാണ്? ടെമ്പറേച്ചർ ഉണ്ട്, ലൈറ്റ് ഉണ്ട്, ദെൻ വാട്ടർ അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് എന്ത്? അബയോട്ടിക് ഫാക്ടേഴ്സ്. അപ്പോൾ ഈ പറഞ്ഞ ബയോട്ടിക് ആസ് വെൽ ആസ് അബയോട്ടിക് ഫാക്ടേഴ്സുമായിട്ട് ഈ ഓർഗാനിസം കോൺസ്റ്റൻ്റ് ആയിട്ട് എന്ത് ചെയ്യുന്നു? ഇൻട്രാക്ട് ചെയ്യുന്നു അല്ലേ. ദേ കോൺസ്റ്റൻ്റ്ലി ഇൻട്രാക്ട് വിത്ത് ബോത്ത് ദീസ് ബയോട്ടിക് ആസ് വെൽ ആസ് അബയോട്ടിക് ഫാക്ടേഴ്സ്. അപ്പോൾ ഇവിടെ പിക്ചറിൽ കുറച്ച് എക്സാമ്പിൾസ് ഉണ്ട് എന്തൊക്കെ അബയോട്ടിക് ഫാക്ടേഴ്സ്, എന്തൊക്കെ ബയോട്ടിക് ഫാക്ടേഴ്സ് കാണാൻ പറ്റുന്നുള്ളത്. സോ ഫസ്റ്റ് വൺ ഈസ് എ ബാക്ടീരിയ അല്ലേ. നമുക്ക് ബയോട്ടിക് ഫാക്ടേഴ്സിൽ വരുന്നതിൽ ഏതൊക്കെ നമ്മൾ പറഞ്ഞു? പാത്തജൻസ് പറഞ്ഞു. പാത്തജൻസിൽ ബാക്ടീരിയ. ഓക്കെ, ബാക്ടീരിയ ഇസ് എ പാത്തജൻ. പിന്നെ ഫംഗൈ അല്ലേ. ദെൻ കംസ് പ്ലാന്റ്സ്, ആർക്കിയ അല്ലേ, ആർക്കിയ. ആൻഡ് ദെൻ കംസ് ആനിമൽസ് ഉണ്ട്. ദെൻ പ്രൊട്ടിസ്റ്റ്സ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എന്ത്? ബയോട്ടിക് ഫാക്ടേഴ്സിൻ്റെ കുറച്ച് എക്സാമ്പിൾസ്. ഈ ബയോട്ടിക് ഫാക്ടേഴ്സ് എല്ലാം എന്താണ്? ഓർഗാനിസത്തിൻ്റെ ഹാബിറ്റാറ്റിനെ എന്ത് ചെയ്യുന്നു? ഇൻഫ്ലുവൻസ് ചെയ്യുന്നു അല്ലേ. ഓർഗാനിസം റിസൈഡ് ചെയ്യുന്ന ഹാബിറ്റാറ്റിലുള്ള കുറച്ച് ബയോട്ടിക് ഫാക്ടേഴ്സ് ആണ്. ഇത് കൂടാതെ വേറെ ഒരുപാട് ബയോട്ടിക് ഫാക്ടേഴ്സ് എന്തുണ്ട്? ഓർഗാനിസത്തിൻ്റെ ഹാബിറ്റാറ്റുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അബയോട്ടിക് ഫാക്ടേഴ്സ് നോക്കാം. എയർ അല്ലേ, ദെൻ സാലിനിറ്റി, ദെൻ സോയിൽ, ടെമ്പറേച്ചർ, ലൈറ്റ്, വാട്ടർ,
മിനറൽസ്, pH ആൻഡ് ഹ്യൂമിഡിറ്റി. ഇതിൽ നമ്മൾ കണ്ടത് ഏതൊക്കെയാണ്? ടെമ്പറേച്ചർ, ലൈറ്റ്, വാട്ടർ ആൻഡ് സോയിൽ ആണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച അബയോട്ടിക് ഫാക്ടേഴ്സ് അല്ലെങ്കിൽ അബയോട്ടിക് കമ്പോണൻസ് എന്ന് പറയുന്നത്. അടുത്തത് വാട്ട് ഈസ് ഹോമിയോസ്റ്റാസിസ് അല്ലെങ്കിൽ വാട്ട് ഈസ് ഹോമിയോസ്റ്റേസിസ്? ഹോമിയോസ്റ്റേസിസ് എന്ന് പറഞ്ഞാൽ എന്താണ് ആൻഡ് ഹൗ ഡസ് ദിസ് തിങ് അഫക്റ്റ് ദാറ്റ് ഓർഗാനിസം? So homeostasis is a state of steady internal physical, chemical and social conditions maintained by organisms while adjusting to changing external conditions. അപ്പോൾ ഹോമിയോസ്റ്റേസിസ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഓർഗാനിസം പുറത്തുള്ള എക്സ്റ്റേണൽ കണ്ടീഷൻസിലുണ്ടാകുന്ന ചേഞ്ചിനനുസരിച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. എങ്ങനെയൊക്കെ രീതിയിൽ, എന്തൊക്കെ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നു? സ്റ്റഡി ആയിട്ടുള്ള സ്റ്റേറ്റ് ഓഫ് സ്റ്റഡി, അതായത് ഒരു സ്റ്റഡി ആയിട്ടുള്ള ഇന്റേണൽ ഓർഗാനിസത്തിൻ്റെ ഇന്റേണൽ ബോഡിക്കകത്തുള്ള ഫിസിക്കൽ എന്ന് പറയുമ്പോൾ ബോഡി എക്സ്റ്റേണൽ ബോഡിയും വരും ഇന്റേണൽ ബോഡിയും വരും. ദെൻ കെമിക്കൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു എന്താ പ്രോസസ്സ്, അകത്ത് നടക്കുന്ന മെറ്റബോളിക് പ്രോസസ്സുകളോ ബാക്കി എന്ത് പ്രോസസ്സുകളോ ആകാം. ആൻഡ് സോഷ്യൽ കണ്ടീഷൻസ്. അപ്പോൾ സോഷ്യൽ കണ്ടീഷൻസ് ഈ ഓർഗാനിസം മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സോഷ്യൽ കണ്ടീഷൻസ്, മറ്റുള്ള ഓർഗാനിസംസുമായിട്ടുള്ള ഇൻട്രാക്ഷൻ. അപ്പോൾ ഇതിലെല്ലാം ഉണ്ടാവുന്ന ഒരു സ്റ്റഡി സ്റ്റേറ്റ് ആണെന്ത്, അല്ലെങ്കിൽ ആ ഒരു സ്റ്റഡി സ്റ്റേറ്റ് ആ ഓർഗാനിസം മെയിൻറ്റെയിൻ ചെയ്യുന്നതാണെന്ത് ഹോമിയോസ്റ്റേസിസ് എന്ന് പറയുന്നത്. എന്തൊക്കെ തരത്തിലുള്ള എക്സ്റ്റേണൽ കണ്ടീഷൻസ് അല്ലെങ്കിൽ എക്സ്റ്റേണൽ പുഷസ്, എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ഉണ്ടായാലും ഈ ഓർഗാനിസം എന്ത് ചെയ്യില്ല, ചേഞ്ച് ചെയ്തില്ല. അല്ലെങ്കിൽ ഹോമിയോസ്റ്റേസിസ് എന്ന് പറയുന്ന സാധനം ഈ എക്സ്റ്റേണൽ ഉള്ള ആ ഒരു സംതിങ്, ആ ഒരു പുഷ് അതിനെ ബാലൻസ് ഔട്ട് ചെയ്യുന്നതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ വൈൽ അഡ്ജസ്റ്റിംഗ് ടു ചേഞ്ചിങ് എക്സ്റ്റേണൽ കണ്ടീഷൻസ്. അപ്പോൾ എക്സ്റ്റേണൽ കണ്ടീഷൻസ് ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് ഓർഗാനിസം ഇന്റേണലി, ഫിസിക്കലി, കെമിക്കലി, സോഷ്യലി എല്ലാം സ്റ്റഡി ആയിട്ടൊരു സ്റ്റേറ്റ് കീപ്പ് ചെയ്യുന്നതാണ് എന്ത് ഹോമിയോസ്റ്റേസിസ് എന്ന് പറയുന്നത്. ഓക്കെ. Organisms respond to the environment and the abiotic factors in different ways to maintain homeostasis. അപ്പോൾ ഓർഗാനിസംസ് എന്താണ്, ഹോമിയോസ്റ്റേസിസ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് എന്ത് ചെയ്യുന്നു, എൻവയോൺമെൻറ്റുമായിട്ടും മാത്രമല്ല അബയോട്ടിക് ഫാക്ടേഴ്സുമായിട്ടും ഡിഫറെൻറ്റ് രീതിയിലാണ് എന്ത് ആക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് രീതിയിലാണ് എന്ത് റെസ്പോണ്ട് ചെയ്യുന്നത്. ഓക്കെ. ഇൻ ദ കോഴ്സ് ഓഫ് എവല്യൂഷൻ many species have evolved constant internal environment to permit all biochemical reactions and physiological functions to work with maximum efficiency to have overall fitness of species. അപ്പം എവല്യൂഷൻ്റെ ആ ഒരു എന്താ ടൈമിനിടയ്ക്ക് അല്ലെങ്കിൽ ഒരു ഓർഗാനിസം ഇവോൾവ് ആവുന്നതിനിടയ്ക്ക് അല്ലേ, സോ ഇൻ ദ കോഴ്സ് ഓഫ് എവല്യൂഷൻ്റെ ഇടയ്ക്ക് മെനി സ്പീഷീസ്, പല സ്പീഷീസും എന്താണ് ഹാസ് ഇവോൾവ് കോൺസ്റ്റൻറ്റ് ഇൻറ്റേർണൽ എൻവയോൺമെൻറ്റ്. അതായത് ഹോമിയോസ്റ്റേസിസ് പല ഓർഗാനിസംസും അല്ലെങ്കിൽ ഇവല്യൂഷൻ്റെ ഇടയ്ക്ക് ബോഡിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. സോ ഹാസ് ഇവോൾവ് കോൺസ്റ്റൻറ്റ് ഇൻറ്റേർണൽ എൻവയോൺമെൻറ്റ് ടു പെർമിറ്റ് ഓൾ ബയോകെമിക്കൽ റിയാക്ഷൻസ് ആൻഡ് ഫിസിയോളജിക്കൽ ഫങ്ഷൻസ്. അപ്പം എന്തിനാണ് ഈ ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഇൻറ്റേർണൽ എൻവയോൺമെൻറ്റ് ഉള്ളത് എന്ന് ചോദിച്ചാൽ, കോൺസ്റ്റൻറ്റ് എൻവയോൺമെൻറ്റ് ഹെൽപ്പ് ചെയ്യുന്നത് എന്തിനൊക്കെയാണ്? ബയോകെമിക്കൽ റിയാക്ഷൻസ്, ഒരു ബയോകെമിക്കൽ എല്ലാ തരത്തിലുള്ള ബയോകെമിക്കൽ റിയാക്ഷൻസ് വർക്ക് ചെയ്യാനും മാത്രമല്ല എന്താണ് ഒരു ഫിസിയോളജിക്കൽ ഫങ്ഷൻസ് പ്രോപ്പറായിട്ട് നടക്കാനും. ഇതിനാണ് എന്ത് ഒരു കോൺസ്റ്റൻറ്റ് ഇൻറ്റേർണൽ എൻവയോൺമെൻറ്റ് ഇവല്യൂഷൻ്റെ സമയത്ത് ബോഡിയിൽ എല്ലാ പല സ്പീഷീസ് ഓഫ് ഓർഗാനിസംസും ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി എന്തിനാണ് ഇങ്ങനെ ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഇൻറ്റേർണൽ എൻവയോൺമെൻറ്റ് എന്ന് ചോദിച്ചാൽ, ടു വർക്ക് വിത്ത് മാക്സിമം എഫിഷ്യൻസി, ബോഡി അല്ലെങ്കിൽ ഓർഗാനിസം മാക്സിമം എഫിഷ്യൻസി എടുത്ത് വർക്ക് ചെയ്യാനാണ് അല്ലേ. ആൻഡ് ടു ഹാവ് ഓവറോൾ ഫിറ്റ്നസ് ഓഫ് സ്പീഷീസ്. അപ്പോൾ സ്പീഷീസ് കണ്ടിന്യൂ ചെയ്ത് വരുമ്പോൾ ആ സ്പീഷീസിൻ്റെ ഓവറോൾ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാനാണ് അല്ലേ. ദാറ്റ് ഈസ് വൈ ദീസ് ഓർഗാനിസംസ് ഹാവ് ഡെവലപ്ഡ് ദിസ് കോൺസ്റ്റൻറ്റ് ഇൻറ്റേർണൽ എൻവയോൺമെൻറ്റ്. അങ്ങനെയാണെങ്കിൽ
how do they keep this constant internal environment, or how do they attain or achieve homeostasis? Homeostasis എങ്ങനെയായിരിക്കാം organisms achieve ചെയ്യുന്നത്? Let's take a look. The organisms achieve homeostasis various methods. For organisms achieve homeostasis through various methods, some of which are, അതിൻ്റെ കുറച്ച് എക്സാമ്പിൾസ് ആണ് അല്ലേ. ഫസ്റ്റ് വൺ റെഗുലേഷൻ. ഫസ്റ്റ് വൺ എന്താണ്? റെഗുലേഷൻ. സോ we will learn what is regulation and what kind of organisms, what are the different types of organisms that undergoes a regulation. അടുത്തത് കൺഫർമേഷൻ. കൺഫർമേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓക്കെ. ആൻഡ് മൈഗ്രേഷൻ. വാട്ട് ഈസ് മൈഗ്രേഷൻ? നമ്മൾ കേട്ടിട്ടുള്ള പരിചിതമായിട്ടുള്ളൊരു വേർഡാണ് എന്ത്? മൈഗ്രേഷൻ എന്ന് പറയുന്നത് അല്ലേ. മൈഗ്രേറ്ററി ബേർഡ്സ്. ദേശാടനം. മൈഗ്രേഷൻ എന്ന് പറഞ്ഞാൽ ദേശാടനം. നമ്മൾ ദേശാടന പക്ഷികളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. സോ വി വിൽ ടേക്ക് എ ലുക്ക് അറ്റ് വാട്ട് ഈസ് മൈഗ്രേഷൻ and also examples of organisms that maintain a constant internal environment or homeostasis through migration. Suspension. What is suspension എന്ന് പഠിക്കും. And also examples of the animals or organisms that undergoes suspension. അതിൻ്റെ കൂടെ we are going to learn one more thing. Regulationും confirmationും മാത്രമല്ല, there are some organisms which undergo partial regulation. പാർഷ്യൽ ആയിട്ടുള്ള റെഗുലേഷൻ അണ്ടർഗോ ചെയ്യുന്ന ഓർഗാനിസംസ് ഉണ്ട്. ആൻഡ് വി കോൾ ദം പാർഷ്യൽ റെഗുലേറ്റേഴ്സ് എന്നാണ് അവരെ വിളിക്കുന്നത്. സോ വി ആർ ഗോണ ടേക്ക് എ ലുക്ക് അറ്റ് റെഗുലേഷൻ, കൺഫർമേഷൻ, മൈഗ്രേഷൻ, സസ്പെൻഷൻ ആൻഡ് ഓൾസോ പാർഷ്യൽ റെഗുലേറ്റേഴ്സ്. ഓർ പാർഷ്യൽ റെഗുലേഷൻ എന്താണെന്നും കൂടെ നോക്കാം. ഓക്കെ. ഇതിൻ്റെ കൂടെ കുറച്ച് എക്സ്ട്രാ ആയിട്ടുള്ള സസ്പെൻഷനിൽ തന്നെ വരുന്ന കുറച്ച് എക്സ്ട്രാ ആയിട്ടുള്ള പോയിന്റ്സ് കൂടെ നോക്കാം. സോ ലെറ്റ്സ് ടേക്ക് എ ലുക്ക് അറ്റ് ഈച്ച് വൺ ഓഫ് ദം. ഓരോന്നോരോന്നേരം നോക്കാം. ആദ്യത്തെ എന്ന് പറഞ്ഞാൽ റെഗുലേഷനാണ്. ഓക്കെ. സോ ഫസ്റ്റ് വൺ ഇസ് റെഗുലേറ്റ്. All birds and animals are capable of maintaining homeostasis by physiological means which ensures constant body temperature, constant osmotic concentration, etc. ഇപ്പോൾ എല്ലാ ആനിമൽസും എല്ലാ ബേർഡ്സും എന്നാണ് പറയുന്നത്. എല്ലാ ആനിമൽസും എല്ലാ ബേർഡ്സും എന്തിനാണ് ഹോമിയോസ്റ്റേസിസ് മെയിൻറ്റെയിൻ ചെയ്യാൻ അല്ലേ, അല്ലെങ്കിൽ ഹോമിയോസ്റ്റേസിസ് ബോഡിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഫിസിയോളജിക്കൽ മീൻസ് ഉണ്ട് അല്ലേ. ഫിസിയോളജിക്കൽ രീതികൾ അല്ലെങ്കിൽ ഫിസിയോളജിക്കൽ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ അവർക്ക് ബോഡിയിൽ കോൺസ്റ്റന്റ് ടെമ്പറേച്ചറിന് ഫിസിയോളജിക്കൽ മീൻസ് വഴി എല്ലാ ബേർഡ്സും ആനിമൽസും ആണ്. ഓക്കെ. ഓൾ ബേർഡ്സ് ആൻഡ് ആനിമൽസ് ആണ് ഇമ്പോർട്ടൻ്റ്. ഓൾ ബേർഡ്സ് ആൻഡ് ആനിമൽസ് ഹോമിയോസ്റ്റേസിസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഫിസിയോളജിക്കൽ മീൻസ് ഉണ്ട്. ആൻഡ് ഈ ഫിസിയോളജിക്കൽ മീൻസ് എന്താണ് എൻഷുർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫിസിയോളജിക്കൽ മീൻസ് കൊണ്ട് എന്ത് ഗുണമാണ് ഉണ്ടാകുന്നത്? സോ ഇറ്റ് എൻഷുവേഴ്സ് കോൺസ്റ്റന്റ് ബോഡി ടെമ്പറേച്ചർ അല്ലേ. അപ്പോൾ ഈ ഫിസിയോളജിക്കൽ മീൻസ് കോൺസ്റ്റന്റ് ആയിട്ടുള്ള ബോഡി ടെമ്പറേച്ചർ, ചേഞ്ചസ് വരാത്ത കോൺസ്റ്റന്റ് ആയിട്ടുള്ള ബോഡി ടെമ്പറേച്ചർ എൻഷുർ ചെയ്യും. ദെൻ കോൺസ്റ്റന്റ് ഓസ്മോട്ടിക് കോൺസെൻട്രേഷൻ അല്ലേ. ഓസ്മോസിസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ ഈ കുഞ്ഞു ക്ലാസ്സിൽ ഓസ്മോസിസ് എന്താണെന്നുള്ളത്. വാട്ടർ ഫ്ലോ ചെയ്യുന്ന, അതായത് ലോവർ കോൺസെൻട്രേഷനിൽ നിന്ന് ഹയർ കോൺസെൻട്രേഷൻ ഓഫ് വാട്ടറിൽ നിന്ന് ലോവർ കോൺസെൻട്രേഷൻ ഓഫ് വാട്ടറിലേക്ക് ഫ്ലോ ചെയ്യുന്നതാണ് എന്ത്? ഓസ്മോസിസ് എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഓസ്മോട്ടിക് കോൺസെൻട്രേഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ അല്ലെങ്കിൽ കോൺസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഓസ്മോട്ടിക് കോൺസെൻട്രേഷൻ കീപ്പ് ചെയ്യാൻ എല്ലാ ആനിമൽസിനും ബേർഡ്സിനും അവരുടേതായ എന്തുണ്ട്? ഹോമിയോസ്റ്റേസിസ് കീപ്പ് ചെയ്യുന്ന മെക്കാനിസം ഉണ്ട് അല്ലേ. Thermoregulation and osmoregulation is the source of success of mammals in all the environmental conditions. അപ്പോൾ തെർമോറെഗുലേഷനും ഓസ്മോറെഗുലേഷനും ആണ് എന്ത്? മാമൽസ് എന്ന് പറയുമ്പോൾ നമ്മൾ മനുഷ്യരെ ഉൾപ്പെടെ മാമൽസ് ആണ്. സോ മാമൽസ് എന്ന് പറയുന്ന ഒരു ആനിമൽ, അല്ലെങ്കിൽ മാമൽസ് എന്ന് പറയുന്ന ആ ആനിമൽ, മാമൽസ് എന്ന് പറയുന്ന ആനിമൽ ഗ്രൂപ്പ്സ്, ആനിമൽസിൻ്റെ ആ ഗ്രൂപ്പിൽ ഓസ്മോറെഗുലേഷനും തെർമോറെഗുലേഷനും ആണ് എന്ത്? ഈ പറഞ്ഞ എല്ലാ കണ്ടീഷനിലും, ഹാർഷ് കണ്ടീഷനിലായാലും ലോവർ ആയിട്ടുള്ള ഒരു കണ്ടീഷനിലായാലും എവിടെയായാലും സർവൈവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. ഓക്കെ. സോഴ്സ് ഓഫ് സക്സസ് ഓഫ് മാമൽസ് ഇൻ ഓൾ ദി എൻവയോൺമെൻറ്റൽ കണ്ടീഷൻസ്. സോഴ്സ് ഓഫ് സക്സസ് ഇൻ ഓൾ ദി എൻവയോൺമെൻറ്റൽ കണ്ടീഷൻസ്. അപ്പോൾ കുറച്ച് മാമൽസിൻ്റെ എക്സാമ്പിൾസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം പോളാർ ബെയർസ് അല്ലേ. അത്രയും മൈനസ്, അതായത് 0 ഡിഗ്രി സെൽഷ്യസിന് താഴെ, -°C അത്രമാത്രം എന്താ
അത്രയും ടെമ്പറേച്ചറുള്ള ആ സ്ഥലത്ത് എന്താ സർവൈവ് ചെയ്യാനായിട്ട് ദേ ഹാവ് ദെയർ ഓൺ വേസ് ടു മെയിൻറ്റെയിൻ കോൺസ്റ്റൻറ്റ് ടെമ്പറേച്ചർ. അതുപോലെ തന്നെ എന്താ ഫോക്സസിനും അതുപോലെയാണ് അല്ലേ. ആർട്ടിക് ഫോക്സസ്, ആർട്ടിക്കിലോ കാണുന്ന ഫോക്സസ്, അവർക്കും എന്താണ് അവരുടേതായ രീതിയിൽ ബോഡി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പുറത്തെ ഹീറ്റ് എത്ര കുറവാണെങ്കിലും, പുറത്തെ ടെമ്പറേച്ചർ എത്ര ലോ ആണെങ്കിലും അവർക്ക് ബോഡി ടെമ്പറേച്ചർ എന്ത് ചെയ്യാൻ കഴിയും, മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയും. ഓക്കെ, അത് തെർമോ റെഗുലേഷനിൽ കൂടെയാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഓസ്മോ റെഗുലേഷൻ, ഓസ്മോട്ടിക് കോൺസെൻട്രേഷൻ ബോഡിയിലുള്ളത് മെയിൻറ്റെയിൻ ചെയ്യാനും അവർക്ക് അവരുടേതായ എന്താ മീൻസ് ഉണ്ട്. അതുപോലെ നമ്മൾ ഹ്യൂമൻ ബീങ്സ് അല്ലെങ്കിൽ നമ്മൾ ഹ്യൂമൻ ബീങ്സ് ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം എന്താണ്, ചൂട് കാലത്തായാലും തണുപ്പ് കാലത്തായാലും നമ്മുടെ ബോഡി അതിനൊരു പ്രത്യേക മെക്കാനിസം ഉണ്ടല്ലേ, ഒരു പ്രത്യേക രീതി ഉണ്ടല്ലോ. എന്തിനാ, നമ്മുടെ ബോഡി ഹീറ്റ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ. സോ ചൂട് കാലത്തെ കാര്യം നോക്കാം. ഓക്കെ, ഇൻ സമ്മർ വെൻ ഔട്ട്സൈഡ് ടെമ്പറേച്ചർ ഇസ് മോർ ദാൻ അവർ ബോഡി ടെമ്പറേച്ചർ, അപ്പം നമ്മുടെ ബോഡി ടെമ്പറേച്ചറിനെക്കാട്ടിലും കൂടുതലാണ് ഔട്ട്സൈഡ് ടെമ്പറേച്ചർ എന്നുണ്ടെങ്കിൽ വി സ്വെറ്റ് ഓഫൺ അല്ലേ, നമ്മൾ എന്ത് ചെയ്യും, സ്വെറ്റ് ചെയ്യും. വെൻ ദി ഔട്ട്സൈഡ് ടെമ്പറേച്ചർ ഇസ് മോർ ദാൻ അവർ ബോഡി ടെമ്പറേച്ചർ, ആ സമയത്ത് എന്ത് ചെയ്യും, നമ്മൾ സ്വെറ്റ് ചെയ്യും. ആൻഡ് ദിസ് റിസൾട്ട്സ് ഇൻ ഇവോപ്പറേറ്റീവ് കൂളിംഗ്. സ്വെറ്റ് ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്, ഇവോപ്പറേറ്റീവ് കൂളിംഗ് ആണ്. നമ്മുടെ ബോഡിയിലുള്ള ആ സ്വെറ്റ് എന്ത് ചെയ്യും, ഇവോപ്പറേറ്റ് ചെയ്യും. ഹീറ്റ് കൊണ്ട് ഇവോപ്പറേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിക്ക് എന്ത് ചെയ്യും, ഒരു കൂളിംഗ് എഫക്റ്റ് കിട്ടുന്നു അല്ലേ. റിസൾട്ട്സ് ഇൻ ഇവോപ്പറേറ്റീവ് കൂളിംഗ് ആൻഡ് ദിസ് ബ്രിങ്സ് ഡൗൺ ദി ബോഡി ടെമ്പറേച്ചർ. ഇതെന്താണ്, ബോഡിയുടെ ടെമ്പറേച്ചർ ലോവർ ആക്കും. ചൂടെടുക്കുന്ന സമയത്ത് വേർക്കുമ്പോൾ എന്താണ്, അവിടെ കൂളിംഗ് എഫക്റ്റ് നടക്കുകയാണ്, ബോഡിയുടെ ടെമ്പറേച്ചർ എന്ത് ചെയ്യുന്നു, ലോ ആവുന്നു. ദെൻ വിൻ്ററിൻ്റെ കേസ് എടുത്ത് നോക്കാം. വിൻ്റർ ടൈമിൽ വി സ്റ്റാർട്ട് ടു ഷിവർ അല്ലേ, നമുക്ക് തണുപ്പ് വരുമ്പോൾ, തണുപ്പ് തോന്നുമ്പോൾ എന്താണ്, ബോഡി സ്റ്റാർട്ട്സ് ടു ഷിവർ, ബോഡി വിറയ്ക്കാൻ തുടങ്ങുന്നു. ഓക്കെ, വി സ്റ്റാർട്ട് ടു ഷിവർ ആൻഡ് this is a kind of exercise which produces heat and raises the body temperature. അപ്പോൾ ബോഡി ടെമ്പറേച്ചർ റേസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു എക്സസൈസാണ്. ബോഡി തന്നെ എന്താണ് ഉള്ള ബോഡി തന്നെ ഒരു കണ്ടുപിടിച്ച മെക്കാനിസമാണ്, ഒരു എക്സസൈസ് പോലെയുള്ള മെക്കാനിസമാണ് എന്ത്, ഷിവറിംഗ് എന്ന് പറയുന്നത്. ആൻഡ് ഇതെന്ത് ചെയ്യും, നമ്മുടെ ബോഡിയുടെ ടെമ്പറേച്ചർ റൈസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും അല്ലേ. നമുക്കറിയാം എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ ബോഡിയുടെ ഹീറ്റ് കൂടത്തില്ലേ, സെയിം മെക്കാനിസം. സോ നെഗറ്റീവ് ഫീഡ്ബാക്ക് ലൂപ്പ് എന്നാണ് ഇതിനെ പറയുന്നത്. അതായത് ബോഡി ടെമ്പറേച്ചർ കൂടുമ്പോൾ എന്ത് സംഭവിക്കുന്നു, ബോഡി ടെമ്പറേച്ചർ കൂടുന്ന സമയത്ത്, ചൂട് സമയത്ത് ബോഡി എന്ത് ചെയ്യും, സ്വെറ്റ് ചെയ്യും അല്ലേ, ബോഡി സ്വെറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ബോഡി സ്വെറ്റ് ചെയ്യുമ്പോൾ എന്താണ്, നമ്മുടെ ബോഡിയുടെ ടെമ്പറേച്ചർ ഡ്രോപ്പ് ആവും അല്ലേ, ബോഡിയുടെ ടെമ്പറേച്ചർ ഡ്രോപ്പ് ആവും. ഇനി തണുപ്പ് സമയത്ത് ബോഡി ടെമ്പറേച്ചർ കുറയുമ്പോഴോ, ബോഡി സ്റ്റാർട്ട്സ് ടു ഷിവർ. ബോഡി ഷിവർ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു, ബോഡിയുടെ ടെമ്പറേച്ചർ റൈസ് ചെയ്യുന്നു. സോ ദിസ് ഇസ് കോൾഡ് എ നെഗറ്റീവ് ഫീഡ്ബാക്ക് ലൂപ്പ്.